മുതല കണ്ടോ ഇത്ര നേരം ഭയങ്കര വഴക്കായിരുന്നു കേട്ടോ. കുട്ടിന്റെ മക്കളുടെ ഭയങ്കര ചീമൂടിലാട്ടോ എന്റെ പൊന്നു കൂട്ടേ. നമ്മടെ എന്താ പറയാ, ഓരോ ദിവസത്തെ വ്ലോഗും നിങ്ങൾ ഡെയിലി കാണുന്നവർക്കറിയാം, ഞങ്ങൾ ഇതുവരെ, അതായത് ഞാനും സാംബോയും ഇതുവരെ അങ്ങനെ മാറി നിന്നിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ വേറെ എവിടെയും മാറി നിന്നിട്ടില്ല, സാംബോയും ജോലി സംബന്ധമായിട്ടും അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരുന്നു പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ കുഞ്ഞിപ്പെണ്ണുണ്ടായിട്ട് നൈറ്റ് ഡ്യൂട്ടി എടുക്കാൻ, പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് നൈറ്റ് ഡ്യൂട്ടിക്കൊക്കെ പോയിട്ടുണ്ടെങ്കിലും ഉണ്ടായതിനു ശേഷം ഇതുവരെ എങ്ങും പോയിട്ടില്ല കേട്ടോ. വേറെ എവിടെയും മാറി നിൽക്കാത്ത ആള് ഇന്നാദ്യമായിട്ട് മാറി നിൽക്കുക കേട്ടോ. വേറെ ഒന്നല്ല കൂട്ടുകാരെ, സാംബോയ്ക്ക് ഇന്ന് ഗെറ്റ് ടുഗദർ ഉണ്ട് കേട്ടോ. സാംബോ ഇതിന് യു കെക്ക് പോകുന്നതിന് മുന്നേ കൊച്ചിയിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ കൊച്ചിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് ഗ്രാഫിക് ഡിസൈനർ ആയിട്ടാണല്ലോ. അപ്പൊ അവിടെ ഉണ്ടായിരുന്ന കുറച്ച് കൂട്ടുകാരും എല്ലാവരും കൂടെ കൂടിയിട്ട് ഭയങ്കര പാർട്ടി, ചില്ലിങ്ങാണ് എന്നൊക്കെ പറയുന്നുണ്ട്. എന്താ അവസ്ഥ എന്നൊന്നും അറിയത്തില്ല കേട്ടോ. സാംബോ 8 മണിക്ക് പോയതാണ്. അപ്പൊ ഐ എന്തൊക്കെയാ കാണിക്കുന്നു ഇവള്, അപ്പൊ തൊട്ട് തുടങ്ങിയ തൊട്ട് ഇവക്ക് എന്താ മാർക്കറിയ, എന്തല്ലോ കാണിക്കുന്നു കൂട്ടുകാരെ. അപ്പൊ എന്തേ ആ ഇവിടെ ഫോട്ടോ ഉണ്ട് കേട്ടോ, അത് നോക്കുക. അപ്പൊ എന്റെ ഫോട്ടോ എവിടെ? അപ്പൊ എന്തേ ബാബര കുഞ്ഞിന് വിഷമാവുന്നുണ്ട് പറ. അപ്പൊ എന്നെ കാണാനിട്ട് പെണ്ണിന് ഭയങ്കര വിഷമം കേട്ടോ. അവള് ഇച്ചില്ലാണ്ട് ഉറങ്ങാറേ ഇല്ല കേട്ടോ. ഇച്ച വരും വരെ എത്ര വർക്ക് ചെയ്യുകയാണേലും ഇച്ച വരും വരെ അവള് വെയിറ്റ് ചെയ്തിരിക്കും കേട്ടോ. അപ്പൊ ഞങ്ങൾ എന്ത് ചെയ്തു, ഞങ്ങൾ നേരത്തെ ഭക്ഷണമൊക്കെ കഴിച്ച് കിടക്കാന്ന് വിചാരിച്ച് വന്നു കേട്ടോ. അപ്പൊ സാംബോയിന് ഇതുവരെ വിളിച്ചിട്ടില്ല, അപ്പൊ നമുക്ക് സാംബോയിനെ വിളിച്ച് നോക്കണം. അതേപോലെ സാംബോ ഇങ്ങോട്ട് വിളിക്കുമോ എന്ന് നോക്കിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അവൻ ഈ ദുഷ്ടൻ ഇതുവരെ വിളിച്ചിട്ടില്ല കേട്ടോ. കൂട്ടുകാരൊക്കെ കിട്ടിയിട്ട് അവൻ മറന്നുപോയി തോന്നുന്നു. സാരല്ലേ, വല്ലപ്പോഴല്ലേ പോകുന്നുള്ളൂ. എപ്പോഴും ഇവിടെ തന്നെ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്താ പറയുക, ഫുൾ ബിസി. എവിടെയും പോവാറില്ല എന്നെ വിട്ടിട്ട്, എന്നെ വിട്ടിട്ട് നല്ല നമ്മളെ വിട്ടിട്ട് എവിടെയും പോവാറില്ല. അപ്പം ഒരു ചില്ലിങ്ങായിക്കോട്ടെ എന്ന് വിചാരിച്ചു. ആ എന്തായാലും വിഷമമുണ്ട് കേട്ടോ, മാറിയിരിക്കുന്ന ആദ്യമായിട്ടാണ് ഇവളങ്ങനെ നിൽക്കുന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. അപ്പൊ കൂട്ടുകാരെ എന്താ പറയണ്ടെന്നൊന്നും അറിയത്തില്ലെങ്കിൽ ഭയങ്കര വിഷമമാണ് സംഭവിനെ കാണാനിട്ട്. ഇത്ര നാളുണ്ടായിട്ട് എന്താ പറയാ, ഭയങ്കര ഒരു നിനക്ക് വിഷമമുണ്ടോ? നെയ്. അപ്പൊ ഇന്ത്യേ സാംബോ ഇന്ത്യേ പപ്പയല്ല അപ്പ. അപ്പ എന്തിയേ അത് ഫോട്ടോയിലല്ല അപ്പ. എന്താ പറയണേന്ന് അറിയത്തില്ല, ഭയങ്കര വിഷമം കൂട്ടുകാരെ എനിക്ക്. ഇപ്പൊ പിന്നെ അറിയാനുള്ള ബോധമായിട്ട് അമ്മയെ കടിക്കുന്നു. എടി നിനക്ക് 2 കൊല്ലം വന്നെങ്കിൽ എനിക്ക് 3 അറിയപ്പല്ല, നിനക്കാ നഷ്ടം ഞാൻ കടിച്ചാല്. മമ്മി എന്നെടുക്കാൻ നോക്കാട്ടോ, നമുക്ക് ഒരു ഉഷാർ കിട്ടുന്നില്ല കേട്ടോ. മമ്മി അപ്പൊ കറി വെക്കാം കേട്ടോ കൂട്ടുകാരെ. അടുക്കളയില് മമ്മി കുളിക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ മമ്മിക്ക് കറി വെക്കാണ്ട് തോന്നല് വന്നു. അപ്പൊ മമ്മി കറി വെക്കാൻ പോവാണ്. മമ്മി സാമ്പോ ഇല്ലാണ്ട് എങ്ങനെയുണ്ട് മമ്മി? അല്ലേ ഇത്ര നാളുണ്ടായിട്ട് ഇതുവരെ മാറിയൊന്നുമില്ലല്ലോ. ഇത്ര നാളില്ല പോയി അവക്കതൊക്കെ മനസ്സിലായിട്ടുണ്ട് കൂട്ടുകാരെ, ഡാറ്റ പോയി എന്നുള്ളത്. പക്ഷേ എനിക്ക് വലിയ വിഷമം, ഞാനും മാറി നിന്നാ മമ്മിക്ക് ഇങ്ങനെ വിഷമായിരിക്കോ? വെറുതെ വിഷമെന്ന് പറഞ്ഞ മമ്മി. ഞാൻ എവിടെ മാറി കണ്ടോണ്ടാ മമ്മിക്ക് വിഷമം, ഞാൻ കുഷ്ടേക്ക് പോവാ കുഞ്ഞേച്ചി. അപ്പൊ വിഷമാവൂല എവിടെയും മാറി നിന്നിട്ടില്ല.
മമ്മി ഉറക്കം വരുവ, ഞാൻ കുളിക്കാൻ പോവാന്ന് പറഞ്ഞ ആളാ. ഇപ്പൊ നമുക്ക് ഇരുന്നിട്ട് കറി വെക്കുവാന്ന് പറഞ്ഞാ. മമ്മി അത് കാരണം കേട്ടോ ഒരു ഉറക്കപ്പിച്ച പോലെ ഇരിക്കുന്നത്. മമ്മിക്ക് ചൂട് പായിരുന്നു. ഞാനും കുഞ്ഞിപ്പെണ്ണും കുളിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച് ഇന്നലെ കിടന്നേരം ഭയങ്കര ലേറ്റ് ആയിട്ടോട്ടോ ഇന്നലെ കിടന്നേ. ഇന്നലെ നമ്മള് എഡിറ്റ് ചെയ്ത് വീഡിയോ എഡിറ്റ് ചെയ്ത് അതേപോലെ തന്നെ കമന്റ്സിനൊക്കെ റിപ്ലൈ കൊടുത്ത് അതേപോലെ എന്തൊക്കെയോ ഉണ്ടായിരുന്നു കേട്ടോ. ആ ഷോർട്സ് എടുത്ത് അതേപോലെ അച്ചാറിന്റെ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്ത് അങ്ങനെ കുറേ ടൈമായി. നാല് വെളുപ്പിന് 4 മണിക്കാണ് ഞങ്ങൾ കിടന്നത്. ഞാൻ ഇച്ച് അതുവരെ കുഞ്ഞിപ്പെണ്ണ ഇരുന്നു കേട്ടോ. അവൾ കുറേ നേരം ഉറങ്ങും, കുറച്ചു നേരം എണീച്ചിരിക്കും. അങ്ങനത്തെ നേരം പരിപാടിയായിരുന്നു കേട്ടോ അവൾക്ക്. പിന്നെന്താ കാമ്പൂല്ലാണ്ട് എന്തോ പോലെ കൂട്ടുകാരെ. അവൻ എന്തായാലും വിളിക്കാത്തെ, നമുക്ക് മമ്മീൻ്റെ ഫോണൊന്ന് വിളിച്ചു നോക്കാം. അപ്പോൾ അതെ മമ്മീൻ്റെ ഫോൺ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇച്ചേനെ വിളിച്ചു നോക്കാം കേട്ടോ. സാംബോ ജിയോ എന്നുണ്ട്, ഇപ്പോൾ സാംബോനെ വിളിച്ചു നോക്കാം. സ്പീക്കർ ഇടാം കേട്ടോ, സ്പീക്കർ ഇടാം. കേൾക്കുന്നുണ്ടോ നിങ്ങൾക്ക്? മമ്മിയാന്ന് വിചാരിച്ചോട്ടോ എടുക്കുന്നേ. ഹലോ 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 എന്താടാ, നീ ഒന്ന് പോയിട്ട് വിളിക്കുവോലും ചെയ്യാത്തേ? എന്താടി ഏ, നിനക്ക് കൂട്ടുകാരെ കിട്ടിയപ്പോ നമ്മളെ അങ്ങ് മറന്നു അല്ലേ? നീ എന്താ പരിപാടി? എല്ലാവരും വന്നോ? ഓ എന്താ ഇത്ര കനത്തില് സംസാരിക്കുന്നേ. ആണോ എടാ ഇവള് ഭയങ്കര വഴക്കടാ. നീ ഇല്ലാണ്ട് ഉറങ്ങൂല തോന്നു. നീ എന്താണ് ഒരു ഇതില്ലാണ്ട് പറയുന്ന കുഞ്ഞാ? നീ അവരുടെ മുന്നിൽ ആടാവാൻ വേണ്ടിട്ട് സംസാരിക്കുന്നെയെന്ന് എനിക്കറിയാം. ഞാൻ വെറുതെ വിട്ടിരിക്കുന്നു. സംഭവം അങ്ങനെയാ കേട്ടോ, ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇച്ചിരി ഇങ്ങനെ ഭയങ്കര എന്നെ വഴക്ക് പറഞ്ഞ് ഭയങ്കര ഇത്. എടാ ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കടാ. അപ്പൊ ഞാൻ നിന്നെ വിളിച്ചതാ, നീ എന്നെ ഇതുവരെ വിളിച്ചില്ലല്ലോ. അപ്പൊ ഞാന് സംഭവമില്ലാത്ത ആദ്യത്തെ രാത്രി വീഡിയോ എടുത്തോണ്ടിരിക്കുക. അപ്പൊ ഞാന് നീ ഇതുവരെ വിളിക്കാത്ത കാരണം നിന്നെ ഞാൻ എന്തിന്ന് വിളിച്ചു നോക്കിയത്. ആ വീഡിയോയിലും വരും. എടാ നീ എന്താടാ ഇങ്ങനെ പൊക്കോ പോണ്ട, ഞാൻ പറഞ്ഞു. നീയാണോ വണ്ടി ഓടിക്കുന്നേ? പിന്നെ സ്റ്റിയറിംഗ് എന്താ കയ്യില് കണ്ടോ? നീ കുഞ്ഞുനോട് എന്നെ മിണ്ട്. വിളിക്കടാ നീ പോയിട്ടല്ലേ വിഷമായത്. ഓ കൊച്ചിന് വിഷമിക്കുന്നത് അവന് വിഷമമുണ്ട്, ഞാൻ വിഷമിക്കുന്നതിന് അവന് വിഷമില്ല. ആ ശരി എന്നാ, നീ വീഡിയോ എടുക്കണേ. എന്നാ ഗുഡ് നൈറ്റ്, ബൈ. അപ്പൊ വെച്ച്. അതിനല്ല കൂട്ടരെ, സാമ്പോയ്ക്ക് അങ്ങനത്തെ ഒരു പ്രത്യേക തരം സ്വഭാവമുണ്ട് കേട്ടോ. എന്തറിയാ, ബാക്കിയുള്ളവർ മുന്നിൽ സാമ്പോ ഭയങ്കര എന്താ പറയാ ഭർത്താവ് എന്നുള്ള ഭർത്താക്കന്മാരുടെ ഒരു മെച്യൂരിറ്റി കാണിക്കണല്ലോ. ആ അത് കാണിക്കുന്ന കേട്ടോ, ഡിമാൻഡ് ഇട്ട് വിളിച്ചത്. അപ്പൊ പോയിട്ട് ഓടി വരൂ കേട്ടോ, നാളെ പമ്പം എടുക്കാം നമുക്ക്. ചവിട്ടണാ അപ്പ, എന്നെ ചവിട്ടണാ നമുക്ക്. അപ്പൊ ഇടിക്കാം നമുക്ക്. അപ്പൊ വെച്ച്. അതേപോലെ തന്നെ കൂട്ടുകാരെ,
സാമ്പങ്ങനെ കവഞ്ഞോടുന്ന കേട്ടോ, അവരെയൊക്കെ കൂട്ടുകാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പൊ കൂട്ടുകാരുടെ ഇടയിൽ കല്യാണം കഴിഞ്ഞ ഒരു കൂട്ടുകാരെന്ന് പറയാനുള്ളത് സാമ്പ മാത്രമുള്ളൂ. അതേപോലെ കല്യാണം കഴിഞ്ഞത് മാത്രമല്ല, ഒരാ കൊച്ചിന്റെ അപ്പനും കൂടെ ആയിട്ടുള്ള ഒരാള് സാമ്പ മാത്രമുള്ളൂ കേട്ടോ സാമ്പന്റെ കൂട്ടത്തില്. ആ ഒരു ഗ്യാങ്ങിലാണ്. അപ്പം അവർ ഭക്ഷണമൊക്കെ കഴിക്കാൻ പോവുകയാണ്. എല്ലാവരും ഉണ്ട്. അതിൻ്റെ ഒരു കനത്തിലാണ് സാമ്പ സംസാരിച്ചത്. ആ താരല്ല, നാളെ വരുമ്പോൾ നമുക്ക് ശരിയാക്കാം. അല്ലമ്മ സാമ്പന്റെ പൊന്നു കരയല്ലേടി. സാമ്പ ഒളിച്ചു കണ്ടു വാടാ. സാമ്പനെ തപ്പു കേട്ടോ എന്റെ ചൊമ്പനെ. അപ്പൊ വരൂടാ, അടി കൊടുക്കണം കേട്ടോ വരുമ്പോ. അടി കൊടുക്കണം എന്ന് കാണിക്കുന്ന സ്വന്തം അടിച്ചിട്ടാണ്. അപ്പൊ നമ്മക്ക് ഉറക്കാട്ടോ കുഞ്ഞിപ്പെണ്ണ്. വേഗം ഉറക്കം വരുന്നുണ്ടല്ലോ കുഞ്ഞു. ഉറക്കവും വരുന്നുണ്ട്. അപ്പൊ നമ്മള് ഉറങ്ങാൻ പോട്ടെ കൂട്ടുകാരെ. മമ്മിക്ക് ഒരു ഉമ്മ എടുത്തേ. ഒരു ഉമ്മ തന്നില്ലേ, ഇനി കമ്മല് പറിക്കട്ടെ. ടാറ്റ പറ മമ്മിക്ക്, ടാറ്റ പറ. ഉറങ്ങാൻ പോവാ പറ. ഒരു ഉമ്മ എടുത്ത്. അയ്യാടാ എന്റെ അമ്മാനെ. അപ്പൊ വരൂ കേട്ടോ നാളെ. കുഞ്ഞിപ്പെണ്ണിനെ ഉറക്കില്ല, കുഞ്ഞിപ്പെണ്ണ് വഴക്കാ കേട്ടോ. അപ്പൊ കൂട്ടുകാരെ, ഞങ്ങൾ ഉറങ്ങാൻ പോവാണേ. അപ്പില്ല എന്റെ ഞങ്ങക്ക് വിഷമാനേ. എന്റെ തമ്പാനെ അമ്മനെ പിച്ച് കഴിച്ചു. അയ്യോ കടിച്ചു കടിച്ചു കടിച്ചു, ഭയങ്കര കടി കേട്ടോ. പല്ലോന്ന് പറഞ്ഞ ഫാന് വേണം കുഞ്ഞിപ്പെണ്ണിന്. അപ്പൊ ഫാനൊക്കെ ഇട്ടിട്ടുണ്ട്, നമ്മള് കിടന്നുറോട്ടെ. ഗുഡ് നൈറ്റ് മമ്മി. ഗുഡ് നൈറ്റ്. ഗുഡ് നൈറ്റ്. കുഞ്ഞിപ്പെണ്ണ് ഉറങ്ങുമെന്ന് എനിക്ക് ഭയങ്കര ടെൻഷനാണ് കേട്ടോ. അവള് പാല് ഓടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അവള് ഇച്ചന്റെ നെഞ്ചത്തായിരുന്നു കിടന്ന് ഉറങ്ങിക്കൊണ്ടിരുന്നത്. അത് ഇന്ന് എങ്ങനെ ഉറങ്ങുമെന്ന് എനിക്ക് ഒരു പിടുത്തല്ല കേട്ടോ. നമുക്ക് എന്തായാലും കണ്ടറിയാം. ഇപ്പൊ സമയം രാത്രി 11:30 കഴിഞ്ഞു കേട്ടോ. 11:30 ഒരുത്തി എണീച്ചിരുന്നിട്ട് അപ്പേനെ വിളി കേട്ടോ. ഇത്ര നേരമായിട്ട് ഉറങ്ങിയിട്ടില്ല സ്കൈയെ. അപ്പൊ വരൂടെ, ഇനി എനിക്ക് അറിയത്തില്ല കൂട്ടുകാരെ എന്തെയ്യാമോ. ഞാന് ഉച്ചന് അവരുടെ കൂട്ടുകാരെല്ലാം ഉള്ളത് കാരണം അവന് വിളിക്കാനും പറ്റില്ലല്ലോ. പെണ്ണ് കിടക്കില്ല, ജന്മം ചെയ്ത കുത്തി പിടിച്ചിരിക്കും അകണ്ടോ. അപ്പൊ എന്തിയേ എന്ത് തന്നെ എന്തൊക്കെയോ കാണിക്കുന്ന എനിക്ക് ടെൻഷൻ. 12:00 ശരിക്കുന്നു. 11:00 കേട്ടുള്ളൂ. 12:00 കഴിഞ്ഞു എന്റെ കുഞ്ഞു കുഞ്ഞു. ഞാൻ എത്ര നേരം എടുത്തോണ്ട് കൊറേ നേരായിട്ടോ നടക്കുന്ന. കുഞ്ഞു കുഞ്ഞു, ഇവളുടെ ഇടയിൽ ഇച്ചിങ്ങനെ മാറി നിന്നിട്ട് എല്ലാത്തറിഞ്ഞ എനിക്ക് ഭയങ്കര പേടിയാണ്. നാളെ സാമ്പ വരുമ്പോ ഇതൊക്കെ കാണട്ടെ. അപ്പൊ വരൂ ഉറ്റോരാ നാളെ. ഇത്ര നേരിട്ട് ഒരു തുള്ളി ഉറങ്ങിയിട്ടില്ല കേട്ടോ പെണ്ണ്. എന്നെയാണ് ഭയങ്കര ഉപദ്രവിക്കലും. അവൾ പാല് ഓടിച്ചു കഴിഞ്ഞാൽ ഇച്ചേന്റെ നെഞ്ചത്തേക്ക് കിടന്ന് ഉറങ്ങലേ ഉള്ളൂ. അത് പണിയായി കൂട്ടുകാരെ.
അപ്പൊ ഞങ്ങൾ രണ്ടും മാത്രം പാതിരാത്രി എണീച്ചിരിക്കുകയാണ് കൂട്ടുകാരെ. കുഞ്ഞു കിടന്ന് കരയുന്ന എന്നതാ കുഞ്ഞു അവിടുന്ന് വീഴുന്നിങ്ങ്. ഉറക്കം വരുന്നുണ്ടെന്ന് ഉറങ്ങ്. അപ്പൊ ഇവിടെ ഇല്ല എന്റെ കുഞ്ഞു. അവിടെ ചേച്ചി എഡിറ്റ് ചെയ്യാൻ വേണ്ടി കുഞ്ഞേച്ചൻ റൂമിൽ ഇരിക്കാറുണ്ട് കേട്ടോ. അവിടെ എങ്ങാനാന്ന് ചേച്ചിട്ടാട്ടോ. ഫുള്ള് തപ്പല എന്റെ ദൈവമേ. ഇപ്പൊ സമയം 1:30 ആയിട്ടുണ്ട് കേട്ടോ. സ്കൈ ഇവിടെ കിടന്ന് ഉറങ്ങിക്കേ കുഞ്ഞു. ഇവിടെ കിടന്ന് ഉറങ്ങ് സ്കൈ. അവളുടെ മുഖത്ത് ഒരു ഉറക്കമാകും പോലും ഇല്ല. കറക്റ്റ് സമയം 1:05 രാത്രി 1:05 എല്ലാവരും ഉറങ്ങി. ഞാനും കുഞ്ഞിപ്പെണ്ണും മാത്രം നിൽക്കുക കേട്ടോ. കുഞ്ഞിപ്പെണ്ണിനെ ഉറക്കാൻ വേണ്ടി പാട്ട് പാടി പാടി തൊണ്ടയിലെ വെള്ളം വറ്റി കേട്ടോ. എനിക്കാണ് ഉറക്കം വന്നിട്ട് എവിടെ ഉറങ്ങുന്നില്ല. എന്റെ കുഞ്ഞ് നീ ഇങ്ങനെ തുടങ്ങിട്ടുണ്ട് ഞാൻ എന്താ ചെയ്യാ. അവള് വാതിലേക്ക് നോക്കിട്ട കരഞ്ഞോണ്ടിരിക്കുന്നു. എന്റെ കുഞ്ഞു മാവിച്ച് അവനിങ്ങ വരട്ടെ. അവിടെ ഞാനൊന്ന് വിട്ടു നിൽക്കും. ഇടിക്കുക അപ്പാൻ അമ്മ നല്ല ഇടി കൊടുക്കും അമ്മ. ഇപ്പൊ സമയം കറക്റ്റ് 3:36 ആയിട്ടുണ്ട്. ആവട്ടോ ഇത്ര നേരം നോക്കി നിന്നിട്ട് ഇപ്പോഴാട്ടോ ഉറങ്ങിയത്. പിടിച്ചു നിക്കാൻ തന്നെ അവൾ അങ്ങേയറ്റം ശ്രമിച്ചു അപ്പൊ വരാൻ വേണ്ടിട്ട്. ശരിക്കും വിഷമമായിട്ടോ എനിക്ക് എന്താ പറയാ. ഇത്ര ദിവസത്തില് അവ മാറി നിന്നിട്ടില്ലല്ലോ. അത് മാത്രല്ല കുഞ്ഞ് ഇങ്ങനെ അവനെ ഇത്ര മാത്രം ഇഷ്ടപ്പെടുന്നുണ്ട് എന്നൊന്ന് ചില്ലാണ്ട് ഇങ്ങനെ ഉറങ്ങാൻ പറ്റില്ല എന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടേ ഇല്ല. കാരണം എപ്പോഴും വന്ന് കിടക്കുമ്പോ ഒരുമിച്ചാണല്ലോ കിടക്കുന്നേ. നെഞ്ഞ നെഞ്ചി തട്ട കിടക്കുമ്പോ ഉറങ്ങുന്നേ. ഭയങ്കര വിഷമാണ് കേട്ടോ. ഞാൻ സാമ്പുവിനെ എത്ര സ്നേഹിക്കുന്നുള്ളു എന്റെ ഇരട്ടിയുള്ളൂ സ്നേഹിക്കുന്നുണ്ട്. ഭയങ്കര ശരിക്കും നമുക്ക് ഈ അമ്മമാർക്ക് എന്റെ കാര്യം എങ്ങനെയാട്ടോ എന്ന് പറയാ. ആ കുഞ്ഞിന് അപ്പനോട് സ്നേഹം കൂടുതലെന്ന് പറയുമ്പോ നമുക്ക് ഭയങ്കര ഒരു പ്രവണല്ലേ. ശരിക്കും നമുക്കത് ഉള്ളോണ്ട് നമ്മൾ സന്തോഷിക്കുന്നുണ്ട്. പുറമെ നമ്മള് ഓ അങ്ങനെ എങ്ങനെയാന്ന് കാണിക്കുന്നുണ്ടെങ്കിലും ഉള്ളോണ്ട് നമ്മൾ ശരിക്കും സന്തോഷിക്കില്ലേ.
ഒരു വയസ്സാവുക ആദ്യമായിട്ടാണ് മാറിയെന്നപ്പം. 11 മാസല്ലേ ആയിട്ടുള്ളു, ഇത്രയാവും ഇതൊക്കെ. ഇത്ര നേരം 3.5 കഴിഞ്ഞു സമയം, അത്ര നേരം വരെ അവള് വെയിറ്റ് ചെയ്തിരുന്നു. അപ്പൊ വീട്ടുകാരെ ചക്കൊരു കുട്ടി അങ്ങനെ ഉറങ്ങിയിട്ടോ, ഞാനും കിടന്നുറങ്ങട്ടെ. നല്ലോണം ഉറങ്ങിട്ടോ. അയ്യോ, ഞാൻ പെണ്ണിനെയും കൊണ്ട് എണീച്ച് പോയിട്ട് ഹാളിലെ ലൈറ്റ് ഓഫ് ആകാൻ മറന്നു കേട്ടോ. ഇനിയിപ്പൊ ഞാൻ എണീച്ചിട്ടുണ്ട് പെണ്ണിലേക്ക്. ഇനിയിപ്പം എന്തായാലും എന്താ പറയാ, ഇന്ന സാമ്പോ ഇല്ലാണ്ട് എനിക്ക് ഭയങ്കര വിഷമം. റൂമിൽ നമ്മള് എന്താ പറയാ, നമ്മളെ റൂമില് ഒരാളില്ലേത്, നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ എപ്പോഴും കാണുന്ന ഒരാളില്ലേ, നമുക്ക് ഭയങ്കര മിസ്സിങ് ആണ്. നമ്മൾ കിടക്കുന്ന റൂമിൽ ഒരാളില്ലേല്. നാളെ രാവിലെ സാമ്പോ വരുമല്ലോ, ഇനി കുറച്ചു നേരം കൂടി ഉള്ളൂ. അപ്പൊ രാവിലെ വാടുകൊട്ടോ, എന്നിട്ട് അമ്മാന അമ്മന് മുറ്റ് സാമ്പോ കുഞ്ഞ്. നമുക്ക് കൂട്ടുകാരെ സാമ്പോ രാവിലെ വരുമ്പോ നമുക്ക് കാണാം. ടാറ്റ, ഉറങ്ങട്ടെ കേട്ടോ. ഭയങ്കര തലവേദനയും ഭയങ്കര എന്തൊക്കെയോ ബുദ്ധിമുട്ട്. ഉറങ്ങാഞ്ഞിട്ട് രാവിലെ കാണാം, സാമ്പോ വന്നിട്ട് കാണാം. കുഞ്ഞിപ്പണ് നല്ല ഉറക്കത്തിലാട്ടോ. അപ്പൊ വീട്ടുകാരെ, കുഞ്ഞിപ്പണ് രാവിലെ ആയപ്പോ നല്ല ഉറക്കത്തിലാട്ടോ. രാവിലെ ആയപ്പോഴാണ് അവളൊന്ന് ഉറങ്ങിയത് മര്യാദക്ക്. അപ്പം എന്താ പറയാ, പാവട്ടോ, കൊറേ നേരം കരിഞ്ഞ് ഉറങ്ങേണ്ടി വന്നു. നല്ല ക്ഷീണമുണ്ട്, എണീച്ചിട്ടില്ല. അപ്പം നമ്മൾ ചപ്പാത്തി ചെയ്തു കേട്ടോ രാവിലെ. ചപ്പാത്തിയും ഗ്രീൻ പീസ് കറിയും കേട്ടോ. സ്കൈ, ആരാ വെച്ചേക്കണേ? എന്റെ ദൈവമേ, എവിടെയായിരുന്നു? ബാ അമ്മ കൂടെ വാ. സ്കൈ ബാ, വാ വാ. പോണ്ടടി കണ്ടോ, മോശട്ടത്തര കണ്ടോ, മുളച്ചിരിക്കുക. അയ്യോ, എന്തായിരുന്നു പുകില് എന്നറിയ നിനക്ക്? മുറുക്കം പിടിക്കുന്ന ഇനി നീ എവിടെയും പോവുകയാണെങ്കില് 2-3 പാമ്പറ് എടുത്തിട്ട് ഇവിടെയും കൊണ്ടോക്കോണം. മമ്മിക്ക് ടാറ്റ, മമ്മ പോക്കോന്ന്. മമ്മീന് ടാറ്റ കൊടുത്ത് ഒഴിവാക്കി വിടും. ടാറ്റ പോക്കോ, പൊക്കോ മമ്മി പോക്കോ, ടാറ്റ. അത് സംഭവം അങ്ങനെ വന്നപാട് ഡ്യൂട്ടി തുടങ്ങിയിട്ടുണ്ട്. സംഭവം ഞാൻ ഡ്യൂട്ടി തുടങ്ങി, ഇന്ന് അയക്കാനുള്ള അയക്കുവാട്ടോ. അച്ചാറുകട് അച്ചാറുകൂട് കുറച്ച് അയക്കാനുണ്ട് കൂട്ടുകാരെ, അപ്പൊ അതൊക്കെ അയക്കാൻ വേണ്ടി പോണേ. ഇനി കുഞ്ഞിപ്പെണ്ണ ഉറങ്ങി കേട്ടോ എന്റെ പൊന്ന. പൊന്മണി, പക്ഷെ എനിക്ക് ഇത്ര വലിയ സന്തോഷമൊന്നുമില്ല. നിന്നോളാ.